Students, in this lecture we are going to discuss about normalization. In the last class we have discussed about functional dependencies, then equivalence of sets of functional dependencies, and how to determine two sets of functional dependencies are equivalent to each other. Now this lecture onwards we are going to discuss about the normalization and different types of normalization in detail. So let us discuss about the topic normalization. So what do you mean by normalization? And the normalization antunengile normalization antunengil redundancies ne reduce cheyanulla technique ne aanu or minimize cheyanulla technique ne aanu normalization nu parayam. Appo engine redundancies namaku minimize cheyan pattu. Redundancies engine minimize cheyanu vachale namaku already thannittulla tables ne different or multiple tables aayittu split cheyidichana nammal endu cheynadu ee normalization or sorry redundancies reduce cheynadu. So for example we have a table student with attributes roll number, name, then department, say 1, 2, 3 A B C A, X Y Z, then triple Y Z, C S E, E C E, again C S E. So this is our table. In this table, we have CSE departmental ulla students repeat edirunnu. So nammal ee student ennu parayna table like veendu kanda attributes ne add cheyana. For example, professor, then phone number. So CSE professor A, professor B, professor A, 332, 330, 332. So this is our new student table. Now, the redundancies are done for now. Now, again, CSE department like a student in add in say roll number 4, triple Z, CSE. So again students in add info, we have to repeat the attribute professor and phone number, that is professor A again 332. So ee renda attributes nammal endu cheyanu oro pravashyam oru student entry varumbo aa same departments ile identical attributes endu cheyanu veendum veendum repeat edu varanu. So ingane repeat cheyumba endanna disadvantage nu anuchanengil one nu annala nammal database inde size increase aavum oru avashyamillathu. മാത്രമല്ല നമുക്ക് ഇതിനകത്ത് ഇപ്പോൾ എനിക്ക് സി എസ് സി ഡിപ്പാർട്ട്മെന്റിന്റെ ഫോൺ നമ്പർ 332 എന്നുള്ളത് 335 ആയിട്ട് അപ്ഡേറ്റ് ചെയ്യണം എന്ന് വിചാരിക്കും. സോ എവിടെയൊക്കെ ഈ സി എസ് സി ഡിപ്പാർട്ട്മെന്റിന്റെ എൻട്രി വരുന്നുണ്ടോ അവിടെയൊക്കെ ഞാൻ പോയിച്ച് എന്ത് ചെയ്യണം ഫോൺ നമ്പർ വീണ്ടും വീണ്ടും അപ്ഡേറ്റ് ചെയ്യണം. സിമിലർലി എനിക്കിപ്പോ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ വാല്യൂ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ എവിടെയൊക്കെ ഈ ഡിപ്പാർട്ട്മെന്റ്സ് റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ടോ അവിടെയൊക്കെ പോയിച്ച് എന്ത് ചെയ്യണം ഡിലീറ്റ് ചെയ്യണം. സോ ദാറ്റ് ഈസ് വൺ ഓഫ് ദി ഡിസ്അഡ്വാൻറ്റേജ് and redundancy in this table. So ee redundancies ne namukku ingane reduce cheyan pattum. Ee redundancy ne reduce cheyanayittu ee table ne endiya namukku split cheya ingane ennu vachala we can make another table called department with attributes department name, department, professor, then phone number. Say CSE, professor A, 332, ECE, professor B, 330, say ME, professor C, 335. സോ ഇനി നമുക്ക് എന്ത് ചെയ്താൽ മതി ഈ സ്റ്റുഡന്റ് ടേബിളിന്റെ ഡിപ്പാർട്ട്മെന്റ് ഓരോ പെർട്ടിക്കുലർ സ്റ്റുഡന്റിന്റെയും ഏത് ഡിപ്പാർട്ട്മെന്റിന്റെ ഡീറ്റെയിൽ ആണോ നമുക്ക് വേണ്ടത് അതിന് എന്ത് ചെയ്താൽ മതി അനദർ ടേബിൾ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നമുക്ക് റെഫർ ചെയ്താൽ മതി. സേ ഡിപ്പാർട്ട്മെന്റ് ഇപ്പൊ എനിക്ക് ഒരു ഫോറിൻ കീ ആയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഡിപ്പാർട്ട്മെന്റ് ഇതിനകത്ത് പ്രൈമറി കീ ആയിട്ട് സെറ്റ് ചെയ്ത് കൊടുത്താൽ ഈ ഡിപ്പാർട്ട്മെന്റിന് എനിക്ക് എന്ത് ചെയ്താൽ മതി സ്റ്റുഡന്റ് ടേബിളിലുള്ള ഡിപ്പാർട്ട്മെന്റ് ഫോറിൻ കീ ആയിട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഡിപ്പാർട്ട്മെന്റ് ടേബിളിൽ നിന്ന് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും സി സി ഡിപ്പാർട്ട്മെന്റിന്റെ എൻറ്റയർ ഡീറ്റെയിൽ നമുക്ക് റിട്രീവ് ചെയ്യാൻ പറ്റും. ക്ലിയർ? സോ ദിസ് ഈസ് നോർമലൈസേഷൻ. നോർമലൈസേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
നമുക്ക് ഓൾറെഡി തന്നിരിക്കുന്ന റിലേഷൻസിനെ മൾട്ടിപ്പിൾ ടേബിൾസ് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് റിഡൻഡൻസീസിനെ റിഡ്യൂസ് ചെയ്യാനുള്ള ടെക്നിക്ക് ഓർ മിനിമൈസ് ചെയ്യാനുള്ള ടെക്നിക്കിനെയാണ് നമ്മൾ നോർമലൈസേഷൻ എന്ന് പറയുന്നത്. സോ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിനകത്ത് ഇപ്പോൾ റിഡൻഡൻസീസ് ഉണ്ടാവും സേ, ഇവിടെ എന്താണ് ഡിപ്പാർട്ട്മെന്റ് നെയിം ആണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതിന് പകരം എന്ത് ചെയ്താൽ മതി, അത് നെയിം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ക്രീ അട്രിബ്യൂട്ട് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഇതിന് എന്ത് ചെയ്താൽ മതി, ഈ ഡിപ്പാർട്ട്മെന്റ് നെയിമിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, സി എസ് സി ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെ ഐ ഡി സെറ്റ് ചെയ്യാം. സി 001 001 001 001 002 003. സോ നമുക്ക് എന്ത് ചെയ്താൽ മതി, ഐഡി വെച്ചിട്ട് റെഫർ ചെയ്താൽ മതി. സോ ഇനിയും ചിലപ്പോൾ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനകത്ത് റിഡൻഡൻസീസ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഒരിക്കലും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് റിഡൻഡൻസീസിനെ റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല, റിഡൻഡൻസീസിനെ റിഡ്യൂസ് ചെയ്യാനേ പറ്റത്തുള്ളൂ, റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല. ദാറ്റ് ഈസ് കോൾഡ് നോർമലൈസേഷൻ. സോ നോർമലൈസേഷൻ മീൻസ് നമ്മളുടെ റിഡൻഡൻസീസിനെ റിഡ്യൂസ് ചെയ്ത് ടേബിൾസിനെ സ്പ്ലിറ്റ് ചെയ്യുന്ന ടെക്നിക്കിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, നോർമലൈസേഷൻ എന്ന് പറയുന്നത്. ആൻഡ് വി ഹാവ് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് നോർമലൈസേഷൻ, ഡിഫറെന്റ് types of normalization. That is one enough, two enough, three enough, then BC. These are the different types of normalization that we are going to discuss about in the next lectures. So, നമുക്ക് തന്നിരിക്കുന്ന പെർട്ടിക്കുലർ റിലേഷൻസ് ഈ നോർമൽ ഫോംസില് ഏത് നോർമൽ ഫോം വേണമെങ്കിലും ആക്കാൻ പറ്റും. ഒരു റിലേഷൻ, ഒരു പെർട്ടിക്കുലർ റിലേഷൻ ഏത് നോർമൽ ഫോമിലാണെന്ന് ചെക്ക് ചെയ്യുന്നത് അത് ഈ നോർമൽ ഫോംസിന്റെ ഹയസ്റ്റ് ക്രൈറ്റീരിയ സാറ്റിസ്ഫൈ ചെയ്യുന്നത് ഏത് നോർമൽ ഫോം ആണോ ആ നോർമൽ ഫോമിലായിരിക്കും എന്തുണ്ടാവുക, ആ പെർട്ടിക്കുലർ റിലേഷൻ ഉണ്ടാവും. സോ ഒരു പെർട്ടിക്കുലർ റിലേഷൻ ആർ 2NF or 3NF or BCNF ആണെന്ന് പറയണമെങ്കിൽ അത് ഏത് നോർമൽ ഫോമിന്റെ കണ്ടീഷൻ ആണോ ലാസ്റ്റ് സാറ്റിസ്ഫൈ ചെയ്തത് ആ പെർട്ടിക്കുലർ നോർമൽ ഫോമിലായിരിക്കും. ക്ലിയർ? സോ ദാറ്റ്സ് ഓൾ അബൌട്ട് ദി നോർമലൈസേഷൻ. താങ്ക് യു.